ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ വന്നൊരു വീഡിയോക്കോൻ്റെ ഒരു ഹോം തിയേറ്ററിൻ്റെ സബ് ലൈനെ കൂടെ ഒരു സപ്ലൈ കയറ്റി കൊടുത്തതാണ്. ഒരു കറണ്ട് കയറ്റി കൊടുത്തപ്പോഴത്തേക്ക് ഇത്ര റെസിസ്റ്ററും കരിഞ്ഞു പോയി, 3 IC അടിച്ചു പോയിട്ടുണ്ട്. TDA 7265 IC 3 പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ട്. സബിൻ്റെ വയർ പുറത്തേക്ക് ഒരു വേറെ സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടി വയർ കണക്ട് ചെയ്യുന്നുണ്ട്. ഈ വയറെ കൂടെ കറണ്ട് കയറ്റി കൊടുത്തിട്ടാണ്. ഇപ്പോൾ ഇവിടുത്തെ റെസിസ്റ്ററും പോയിട്ടുണ്ട്, കരിഞ്ഞിട്ടുണ്ട്. അത് മാറണം. പിന്നെ ഈ സൈഡിലുണ്ടായിരുന്ന കരിഞ്ഞു പോയി. ഇവിടുത്തെ സ്പീക്കർ സെക്ഷൻ്റെ ഇവിടുത്തെ എല്ലാം പോയി. അപ്പം 3 IC മാറ്റിയിട്ട് ഈ റെസിസ്റ്ററും മാറ്റി, ഇവിടുത്തെ 3 ഇവിടുത്തെ 4-5 ഉണ്ട്. അതെല്ലാം മാറ്റിയിട്ടിട്ട് വേണം ഒന്ന് ഓണാക്കാൻ. ഇത് ബാക്കിയെല്ലാം കണക്ട് ചെയ്തിട്ട് ഓണാക്കി വർക്ക് ചെയ്യാം.